അഞ്ചാമത്തെ ക്വസ്റ്റിനകത്ത് ബി എന്ന് പറയുന്ന വെർട്ടക്സിൻ്റെയും ഡി എന്ന് പറയുന്ന വെർട്ടക്സിൻ്റെയും കോർഡിനേറ്റ്സ് ആണെന്നാണ്. അപ്പം എ ബി എന്ന് പറയുന്ന സൈഡ് എക്സ് ആക്സിന് പാരലൽ ആയതുകൊണ്ട് എക്സ് ആക്സിന് പാരലൽ ആണെങ്കിൽ അവിടുത്തെ വൈ കോർഡിനേറ്റ് സെയിം ആയിരിക്കും. അപ്പം ബിയുടെ വൈ കോർഡിനേറ്റ് എന്ന് പറയുന്നത് 9 വരും, എയുടെ വൈ കോർഡിനേറ്റ് തന്നെയാണ് ബിക്കും വരുന്നത്. ഇനി ബി സി എന്ന് പറയുന്ന സൈഡ് വൈ ആക്സിന് പാരലൽ ആയതുകൊണ്ട് അവിടുത്തെ എക്സ് കോർഡിനേറ്റ് സെയിം ആയിരിക്കും. അപ്പോൾ എക്സ് കോർഡിനേറ്റ് ഇപ്പോൾ ബിയുടെ എക്സ് കോർഡിനേറ്റ് 8 എന്ന് വരും. അപ്പോൾ ബിയുടെ കോർഡിനേറ്റ്സ് എന്ന് പറയുന്നത് 8.9 എന്ന് കിട്ടും. അതുപോലെ ഡിയുടെ കോർഡിനേറ്റ്സ് പറയുമ്പോഴത്തേക്ക് എ ഡി എന്ന് പറയുന്ന സൈഡ് വൈ ആക്സിന് പാരലാണ്. വൈ ആക്സിന് പാരലായതുകൊണ്ട് എയുടെയും ഡിയുടെയും എക്സ് കോർഡിനേറ്റ് സെയിം ആയിരിക്കും. അപ്പം അത് 3 എന്ന് കിട്ടും. അതേപോലെ സി ഡി എന്ന് പറയുന്ന സൈഡ് എക്സ് ആക്സിന് പാരലായതുകൊണ്ട് സിയുടെയും ഡിയുടെയും വൈ കോർഡിനേറ്റ് സെയിം ആയിരിക്കും. അത് 12 എന്ന് കിട്ടും. അപ്പം ഡിയുടെ കോർഡിനേറ്റ് 3.12 എന്ന് വരും. അഞ്ചാമത്തെ ബി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അതിൻ്റെ ലെങ്ത് കാണാനാണ്, സൈഡ്സിൻ്റെ. അപ്പം എ ബിയും ബി സിയും കാണണം. അപ്പം എ ബി എടുക്കുകയാണെങ്കിൽ എ ബിയുടെ എയുടെയും ബിയുടെയും വൈ കോർഡിനേറ്റ് സെയിം ആണ്. വൈ കോർഡിനേറ്റ് സെയിം ആയതുകൊണ്ട് ഡിസ്റ്റൻസ് ആണ് അബ്സലൂട്ട് വാല്യൂ ഓഫ് -x^2 - x^1 എടുത്താൽ മതി, അല്ലെങ്കിൽ അബ്സലൂട്ട് വാല്യൂ ഓഫ് -x^1 - x^2, അതായത് 3 - 8 എടുക്കുന്നു, 5 എന്ന് കിട്ടും. അതേപോലെ ബി സിയുടെ ലെങ്ത് കാണാൻ ബി സി എടുക്കുകയാണെങ്കിൽ ബിയുടെയും സിയുടെയും എക്സ് കോർഡിനേറ്റ് സെയിം ആണ്. അപ്പോൾ എക്സ് കോർഡിനേറ്റ് സെയിം ആയതുകൊണ്ട് ആ ഡിസ്റ്റൻസ് കാണാൻ വൈ കോർഡിനേറ്റ്സിൻ്റെ ഡിഫറൻസ് എടുത്തിട്ട് അതിൻ്റെ അബ്സലൂട്ട് വാല്യൂ എടുത്താൽ മതി. അതായത് ബി സി ഈക്വൽ ടു അബ്സലൂട്ട് വാല്യൂ ഓഫ് 9 - 12, അതായത് 3 എന്ന് കിട്ടും. ആറാമത്തെ ക്വസ്റ്റിനകത്ത് 4 സെൻറ്റിമീറ്റർ റേഡിയസിൽ ഒരു സർക്കിൾ വരച്ചിട്ട് ഒരു റേഡിയസ് അങ്ങ് മാർക്ക് ചെയ്യണം. അപ്പോൾ റേഡിയസ് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കിട്ടേണ്ട ആംഗിള്, ഈ സർക്കിളിനകത്താണ് നമുക്കൊരു ട്രയാങ്കിൾ വരയ്ക്കേണ്ടത്. ആ ട്രയാങ്കിളിൻ്റെ 3 വെർട്ടക്സും സർക്കിളിൽ ഇരിക്കണം. അപ്പം നമുക്ക് കിട്ടേണ്ട ട്രയാങ്കിളിൻ്റെ ആംഗിൾസ് 40 ഉം 60 ഉം അല്ലേ. അപ്പം 40-ൻ്റെ ഇരട്ടി നമ്മൾ എന്താണ് സർക്കിളിൻ്റെ സെൻറ്ററിൽ നിന്ന് വരയ്ക്കണം. അതായത് റേഡിയസ് വരച്ചിട്ട് 40-ൻ്റെ ഇരട്ടി 80 ഡിഗ്രി ആംഗിൾ നമ്മൾ സെൻട്രൽ ആംഗിളായിക്കൊണ്ടൊരു ആംഗിൾ വരയ്ക്കണം. അത് കഴിഞ്ഞ് 60-ൻ്റെ ഇരട്ടി 120 ഡിഗ്രി എടുക്കണം. അത് രണ്ടും എടുത്ത് അതിനുശേഷം നമ്മൾ ആ 3 വെർട്ടക്സും അല്ലെങ്കിൽ 3 പോയിന്റുകൂടെ ഒന്ന് ജോയിൻ ചെയ്താൽ മതി. ഇപ്പോൾ ഞാനിവിടെ എ ബി സി എന്ന് കൊടുത്തിട്ടുണ്ട്. ആ 3 പോയിന്റും കൂടെ ഒന്ന് ജോയിൻ ചെയ്താൽ മതി. ജോയിൻ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് 80-ന് ഓപ്പോസിറ്റ് എന്ന് ആ ഒരു ആംഗിൾ എന്ന് പറയുന്നത്, അതായത് 80 ഡിഗ്രി സെൻട്രൽ ആംഗിളിന് ഓപ്പോസിറ്റ് എന്ന് 40 വരും, 120-ന് ഓപ്പോസിറ്റ് എന്നത് 60 വരും. ഏഴാമത്തെ ക്വസ്റ്റിനകത്ത് പെരിമീറ്റർ ഉണ്ട്, ഏരിയ ഉണ്ട്. ഇപ്പോൾ പെരിമീറ്ററിൻ്റെ ഇക്വഷൻ റെക്ടാംഗിൾ, റെക്ടാംഗിളിൻ്റെ പെരിമീറ്ററിൻ്റെ ഇക്വഷൻ 2×L+B ആണ്. ഇപ്പം 2×L+B ഈക്വൽ ടു 80 എഴുതാം. അതിൽ നിന്ന് L+B കാണുന്നു, 40 എന്ന് കിട്ടും. പിന്നെ ഏരിയ ഉണ്ട്, ഏരിയുടെ ഇക്വഷൻ L×B ആണ്, അത് 351 എന്ന് കിട്ടും. നമുക്ക് വേണമെങ്കിൽ ലെങ്തിന് എക്സ് എന്നും ബ്രെഡ്ത്തിന് ലെങ്തിന് എക്സ് കൊടുക്കാം. ലെങ്തിന് എക്സ് കൊടുക്കുമ്പോഴത്തേക്ക് ബ്രെഡ്ത്ത് 40-X എന്ന് വരും. കാര്യം ലെങ്തും ബ്രെഡ്ത്തൂടെ കൂട്ടിയാൽ 40 അല്ലേ. അപ്പോൾ ലെങ്ത് എക്സ് ആണെങ്കിൽ ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് 40-X എന്ന് കിട്ടും. ഇനി നമുക്ക് ഏരിയയുടെ ഇക്വേഷൻ ഉണ്ട്, L×B ഈക്വൽ ടു 350 ആണല്ലോ. ഇപ്പം ലെങ്തിന് പകരം നമ്മൾ എക്സ് കൊടുക്കുന്നു, ബ്രെഡ്ത്തിന് പകരം 40-X കൊടുക്കുന്നു. അപ്പം X×40-X ഈക്വൽ ടു 351 വരും. അപ്പം എക്സ് കൊണ്ട് അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, 40X-X×X²എന്നാവും ഈക്വൽ ടു 351. ഇനി നമ്മുടെ X² ടേം ആദ്യം ഇടുന്നു. അപ്പോൾ X² സൈൻ മൈനസ് ആയതുകൊണ്ട് -X²+40X=351. നമുക്ക് സ്ക്വയർ കമ്പ്രഷൻ ചെയ്യണമെങ്കിൽ X²ൻ്റെ കോഫിഷ്യൻ്റ് 1 ആയിരിക്കണം. ഇപ്പോൾ ഇവിടെ -1 ആണ്, അത് മാറ്റാൻ വേണ്ടി രണ്ട് സൈഡിൽ ഞാൻ -1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ -X² എന്നുള്ളത് +X² ആവും, +40X -40X ആവും, +351 എന്ന് പറയുന്നത് -351 ആവും. അപ്പോൾ നമുക്ക് X²-40X=-351 എന്ന് വരും. ഇനി സ്ക്വയർ കമ്പ്ലീഷൻ ചെയ്യാൻ നമ്മൾ എക്സിൻ്റെ കോഫിഷ്യൻ്റെ പകുതിയുടെ സ്ക്വയർ ലെഫ്റ്റും റൈറ്റിലും ആഡ് ചെയ്യും. അപ്പം എക്സിൻ്റെ കോഫിഷ്യൻ്റ് 40 ആണ്, 40-ൻ്റെ പകുതി 20, 20-ൻ്റെ സ്ക്വയർ ലെഫ്റ്റും റൈറ്റിലും ആഡ് ചെയ്യണം. അപ്പം ലെഫ്റ്റ് സൈഡ് X-20² എന്ന് വരും, റൈറ്റ് സൈഡ് -351+400 എന്ന് വരും. അതായത് X-20² = 49, സ്ക്വയർ അപ്പുറത്തുനിന്ന് സ്ക്വയർ റൂട്ട് ആവും. അപ്പം X-20=+(-49), അതിൽ നിന്ന് X-20=+(-7) എന്ന് കിട്ടും. X-20=7 എന്ന് എഴുതാം, X-20=-7 എന്ന് എഴുതാം.
ഓക്കെ. അപ്പോൾ അതിൽ നമുക്ക് എക്സിന് 27 13 കിട്ടും. അപ്പോൾ അതിൽ ലെങ്ത് എന്ന് പറയുന്നത് 27 ആണ്, ബ്രെഡ്ത്ത് 13 ആണ്. എട്ടാമത്തെ ക്വസ്റ്റ്യനിൽ രണ്ട് പോയിൻറ്സിൻ്റെ കോർഡിനേറ്റ്സ് എന്നുള്ളതുകൊണ്ട് അപ്പോൾ ആദ്യത്തേന് നമുക്ക് എക്സ് വൺ വൈ ഉണ്ടെന്നും രണ്ടാമത്തേന് നമുക്ക് എക്സ് ടു വൈ ടു എടുക്കാം. സ്ലോപ്പ് കാണുന്ന ഇക്വഷൻ വൈ ടു മൈനസ് വൈ വൺ ഡിവൈഡ് ബൈ എക്സ് ടു മൈനസ് എക്സ് വൺ ആണ്. അപ്പം 11-5 ഡിവൈഡ് ബൈ 8-4 എന്ന് വരും. അപ്പോൾ 11-5 = 6, 8-4 = 4 വരും. അപ്പം 6-നെയും 4-നെയും നമുക്ക് 2 കൊണ്ട് വെട്ടാം, 3/2 എന്ന് എഴുതാം. അപ്പോൾ അതാണ് എയുടെ ആൻസർ. ഇതിൽ 8-ൻ്റെ ബി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അതായത് ലൈൻ്റെ ഇക്വഷൻ കണ്ടുപിടിക്കാനാണ്. അപ്പോൾ അതിന് ഇക്വഷൻ y-y1 = സ്ലോപ്പ് ഇൻറ്റു x-x1 ആണ് ഇക്വഷൻ. അപ്പം ഞാൻ വൈ വൺ എന്ന് പറയുന്ന 5 എക്സ് വൺ എന്ന് പറയുന്ന 4 ആണ്. അപ്പോൾ അത് ആ ഇക്വഷൻ കൊടുക്കുന്നു. y-5 = 3/2 × x-4 എന്ന് വരും. ഇനി ആ 3/2 ഡിനോമിനേറ്ററിലെ 2 കൂടി ഞാൻ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുവരുന്നു. അപ്പോൾ 2 × y-5 = 3 × x-2 എന്ന് വരും. 2 കൊണ്ട് അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, അതുപോലെ 3 കൊണ്ട് അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പം 2 കൊണ്ട് അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2y-10 എന്ന് വരും. 3 കൊണ്ട് അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 3x-12 എന്ന് വരും. ഇനി എല്ലാത്തിനെയും കൂടെ ഞാൻ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലോട്ട് കൊണ്ടുവരികയാണ്. ഇപ്പോൾ 2y-10 റൈറ്റ് സൈഡിൽ നിന്ന് 3x വരുമ്പോൾ അത് -3x ആവും. -12 പ്രതിരം +12 ആവും, ഇക്വൽ ടു 0 എന്ന് കിട്ടും. അതിൽ 2y-3x എക്സും വൈ വരുന്ന ടൈം ആദ്യം എഴുതി, അത് കഴിഞ്ഞ് കോൺസ്റ്റൻസ് തമ്മിൽ ആഡ് ചെയ്ത് എഴുതി. -10 + 12 കൂടെ ആഡ് ചെയ്താൽ 2 എന്ന് കിട്ടും. അപ്പം 2y-3x + 2 = 0, ഇതാണ് ഇക്വഷൻ. 9-ാമത്തെ ക്വസ്റ്റിനകത്ത് 6-ാം പദവും ഉണ്ട്, കോമൺ ഡിഫറൻസും ഉണ്ട്. അപ്പോൾ 6-ാം പദം 46, കോമൺ ഡിഫറൻസ് 8 നിൽക്കുന്നത്. അപ്പം ഫസ്റ്റ് വന്ന് ചോദിച്ചിരിക്കുന്നത് 16-ാം പദം ചോദിച്ചിരിക്കുന്നു, അല്ലെ 16th ടേം ചോദിച്ചിരുന്നു. അപ്പം 16-ാമത്തെ ടേം കാണാൻ 6-ാമത്തെ ടേമിൻ്റെ കൂടെ കോമൺ ഡിഫറൻസ് 10 തവണ കൂട്ടിയാൽ പോരെ. അപ്പം എക്സ് 6 + 10d ചെയ്താൽ മതി. അപ്പം 46 + 10 = 8 എന്ന് വരും, അതായത് 46 + 80 126 എന്ന് കിട്ടും. ഇനി അതേപോലെ അതിൻ്റെ ബി ക്വസ്റ്റിനകത്ത് 21-ാം പദമാണ് ചോദിച്ചിരിക്കുന്നത്, 21-ാം ടേം. അപ്പോൾ 21-ാം ടേം കാണാൻ നമ്മളെ 16-ാമത്തെ ടേമുണ്ട്. 16-ാം ടേമിൻ്റെ കൂടെ 5d കൂട്ടിയാൽ 21-ാം ടേം ആവുമല്ലോ. അപ്പം 16-ാം പദത്തിനോട് 5d കൂട്ടിയേക്കുവാണ്. അപ്പം 126 + 5 × 8 126 = 40 166 എന്ന് കിട്ടും.